ഓക്കെ, സോ ഞാനൊരു കൂൾ സംഭവം കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ മാർവൽ അയർമാൻ സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെയല്ലേ ഈ മെഷീനൊക്കെ കറങ്ങി നമ്മൾ ഫേസ് ചെയ്തിങ്ങനെ വരുന്ന സാധനം. സോ എന്തായാലും ഇത് നമ്മുടെ DJI ഓം 5 സ്മാർട്ട്ഫോൺ ഗിംബിളാണ്. ഗിംബിൾ, ജിംബിൾ, മൾട്ടിപ്പിൾ പ്രൊണൗൺസേഷൻ ഉണ്ട്. ഞാൻ മിക്കവാറും ഈ വീഡിയോയിൽ രണ്ട് പ്രൊണൗൺസേഷൻ യൂസ് ചെയ്യും, എനിക്ക് ഉറപ്പാണ്. എനിവേ, സോ ഈ ഒരു ജിംബിൾ ഉണ്ടല്ലോ, ഈ ജിംബിൾ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതായത് ഇതൊരു ഫീച്ചറാണ്, ഇതൊരു ഫീച്ചറുള്ള ഇത് സ്റ്റാർട്ട് ആവുന്ന ഒരു സംഭവമാണ്. വേറെ ഓട്ടോ ട്രാക്കിംഗ് ഫീച്ചർ ഉണ്ട്, പിന്നെ സ്മാർട്ട് മോഡിൻ്റെ ഫീച്ചർ ഉണ്ട്, പിന്നെ ഇതിൻ്റെ ഡിഫോൾട്ട് ആപ്ലിക്കേഷനിൽ ഇഷ്ടം പോലെ, അതായത് നമ്മൾ പ്രോ അല്ലെങ്കിലും പ്രോ രീതിയിലെടുക്കാൻ പറ്റുന്ന, പ്രോ ക്ലിപ്സും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ വീഡിയോ അവസാനം വരെ കാണാം. സ്പെഷ്യലി നിങ്ങൾ സ്മാർട്ട് ഫോൺ വീഡിയോഗ്രാഫർ ആണെങ്കിൽ ഈ വീഡിയോ കണ്ടിരിക്കണം, കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ ലെറ്റ്സ് ഗോ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ജിംബിളിൻ്റെ അൺബോക്സിംഗ് നോക്കാം. സോ ഇതാണ് ബേസിക്കലി ഈ ജിംബിളിൻ്റെ പാക്കേജിങ് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതാണ് DJI OM5 ജിംബിൾ. നല്ല കംഫർട്ടബിൾ ആണ്, ഹോൾഡ് ചെയ്യാനൊക്കെ കംഫർട്ടബിൾ ആണ്, ലൈറ്റ് വെയ്റ്റ് ആണ്, സ്മോൾ ആണ്, ഫോൾഡബിൾ ഓപ്ഷൻ ആണ് വരുന്നത്. അതായത് ഫോൾഡ് ചെയ്യാൻ പറ്റും. സോ നമ്മുടെ പോക്കറ്റിലൊക്കെ ഈസിലി ഇത് ഫിറ്റ് ആവും. കൂടെ ഒരു ട്രൈപോഡ് സ്റ്റാൻഡും വരുന്നുണ്ട്. ഈ ട്രൈപോഡ് സ്റ്റാൻഡും ഉള്ളൊരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ വെച്ച് നമുക്ക് ഈ ട്രൈപോഡ് നമ്മുടെ ജിംബിളിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്കിത് വേറെ ആരും ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ടേബിളിൻ്റെ പുറത്തൊക്കെ വെക്കാൻ പറ്റും ഈ ഒരു ജിംബിൾ. റിസ്റ്റ് സ്ട്രാപ്പും വരുന്നുണ്ട്. ഇതാണ് മാഗ്നറ്റിക് ക്ലാമ്പ്, അതായത് നമ്മുടെ ഫോൺ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്ന ശേഷം ഈ ഒരു ക്ലാമ്പ് നമ്മുടെ ജിംബിളിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. മാഗ്നറ്റിക് രീതിയിലാണ് അറ്റാച്ച് ആവുന്നത്, അത് ഞാൻ കാണിച്ചു തരാം. ചാർജിംഗ് കേബിൾ, കളർ കോർഡിനേറ്റഡ്, അതായത് മാച്ചിങ് കളറുള്ള ഒരു പൗച്ചും വരുന്നുണ്ട്. ഈ പൗച്ചും നമുക്ക് എല്ലാം ഫിറ്റ് ചെയ്യാൻ പറ്റും. ഈ ക്ലാമ്പും ഈവൻ ട്രൈപോഡ്, ഇതിൻ്റെ മെയിൻ ജിംബിൾ എല്ലാം നമുക്ക് ഈ ഒരു പൗച്ചിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് ബേസിക്കലി റേസർ ആണ് എന്ന് പറയുകയാണെങ്കിൽ, നമ്മുടെ ഫോൺ തിൻ ആണെങ്കിൽ, അതായത് കട്ടി കുറഞ്ഞൊരു ഫോണാണെങ്കിൽ ചിലപ്പോൾ അത് ക്ലാമ്പിൽ ഫിറ്റ് ആവാൻ സാധ്യത കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റേസർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഓബ്വിയസ്ലി ഡോക്യുമെൻറ്റേഷൻസും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ജിംബിൾ. എനിവേ, ഇപ്പോൾ ഇത് ലോക്ക്ഡ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. അത് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ രണ്ട് ഡോട്ട്സ് ഉണ്ട്. ഈ ഡോട്ട്സ് അലൈൻഡ് ആണെങ്കിൽ അതിൻ്റെ അർത്ഥമാണ് ഇത് ലോക്ക്ഡ് ആണ്, നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. സോ ഫസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് അത് അൺലോക്ക് ചെയ്യണം. ഇപ്പോൾ അത് അൺലോക്കായി, ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. സോ ആ ഫോൾഡബിൾ പൊസിഷൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോക്കറ്റിൽ കിട്ടുകൊണ്ട് നടക്കാൻ പറ്റും. ഒരു പോക്കറ്റിൽ ഫോൺ, മറ്റേ പോക്കറ്റിൽ ജിംബിൾ. സോ അങ്ങനെ നമ്മൾ വീഡിയോഗ്രാഫി ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഇനി ഇപ്പോൾ ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഓപ്പൺ ആണ് ഇപ്പം. ഈ ജിംബിളിൻ്റെ ബിൽഡ് നോക്കുകയാണെങ്കിൽ വളരെ നല്ല പ്രീമിയം ഗ്രേഡ് ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കത് ഹോൾഡ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ റബ്ബറും വരുന്നുണ്ട്, റബ്ബർ കോട്ടിംഗ് ഉണ്ട്, ഗ്രിപ്പ്, നല്ല ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി. പിന്നെ മെറ്റാലിക് പോർഷൻസ് ഉണ്ട്, അതായത് ഇവിടുത്തെ ഈ ജോയിൻ്റ് ഒക്കെ നല്ല മെറ്റാലിക് പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മെറ്റൽ ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇത് കണ്ടോ, ഇത് മെറ്റലാണ്. ഇവിടെയാണ് മെയിൻലി മാഗ്നറ്റ് ഇരിക്കുന്നത്. സോ ആ ഒരു ക്ലാമ്പ് ഉണ്ടല്ലോ, ക്ലാമ്പ് നമുക്ക് എങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റും, ക്ലാമ്പ് ഇങ്ങനെയാണ് ഫിറ്റ് ആവുന്നത്. സോ അതിനുവേണ്ടി ഫസ്റ്റ് ക്ലാമ്പിൽ നമ്മുടെ ഫോൺ സെറ്റ് ചെയ്യണം. ഓക്കെ, സോ ഇത് ഓക്കെ, ഇത് റെഡിയാണ്, നമുക്ക് ഇവിടെ വെക്കാം. എന്നിട്ട് ഞാൻ ഈ ഫോണിലാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഓക്കെ, വളരെ വളരെ ഈസി പ്രോസസ്സാണ്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫോൺ തിൻ ആണെങ്കിൽ, ഫിറ്റ് ആവുന്നില്ലെങ്കിൽ മാത്രം ആ ഒരു റേസർ ഇവിടെ നമുക്ക് കയറ്റാൻ പറ്റും. ഇടയിൽ അതിൻ്റെ ആവശ്യം, മിക്ക ഫോൺസിലും അതിൻ്റെ ആവശ്യം വരാൻ പോകുന്നില്ല. പക്ഷേ നല്ലതാണ്, അവരിത് കൊടുത്തിട്ടുണ്ട്. ഇനി സോ ഇത് സെറ്റായി, ഇനി നമുക്കിത് ഇവിടെ അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഡാ, വീഴാൻ പോകുന്നില്ല, നമുക്കിത് വെച്ച് ഓടാം, എന്ത് വേണമെങ്കിലും ചെയ്യാതെ വീഴത്തില്ല. പക്ഷേ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇവിടുന്ന് വലിച്ചെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ആംഗിൾ ഇതെങ്ങനെ എടുക്കുമ്പോൾ അത്രയും തോന്നില്ല, ഫീൽ വരത്തില്ല, അത്രയും സ്ട്രോങ് ആണെന്ന് ഫീൽ വരത്തില്ല. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നല്ല സ്റ്റെബിലിറ്റി ആണ് കിട്ടുന്നത്. ഇതാണ് ആ ഒരു ട്രൈപോഡ് സ്റ്റാൻഡ്. ഓക്കെ, നമുക്കിവിടെ സ്ക്രൂ ചെയ്യാൻ പറ്റും. ഓക്കെ, ദാറ്റ്സ് ഇറ്റ്. ഇനി നമുക്കിതിവിടെ ടേബിളിലൊക്കെ ഇതാ ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെക്കുമ്പോൾ ടേബിളിലൊക്കെ നമുക്ക് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. സോ DJI-ൻ്റെ ഈ OM5 ഒരു പുതിയ ഫീച്ചർ, പുതിയൊരു എഡിഷൻ വന്നിട്ടുണ്ട്. അതാണ് ഈ സംഭവം, സെൽഫി സ്റ്റിക് സ്റ്റൈലിലുള്ള ഒരു സംഭവം കിട്ടുന്നുണ്ട്. അത്രയും നീളം ഇല്ല കേട്ടോ, കാരണം നീളം കൂടുമ്പോഴേക്കും അതിൻ്റെ സ്റ്റെബിലൈസൻ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ലിമിറ്റ് ഉണ്ട്, അത്ര മാത്രം ഇത് കിട്ടുകയുള്ളൂ, നമുക്ക് ആ ഒരു എക്സ്റ്റൻഷൻ കിട്ടുകയുള്ളൂ. സ്റ്റിൽ നല്ലൊരു അത്യാവശ്യം എക്സ്റ്റൻഷൻ ഉണ്ട്. ഞാൻ എന്തായാലും ഇതിൻ്റെ ബിഫോർ ആഫ്റ്റർ വീഡിയോ കാണിച്ചിരുന്നത്, അതായത് വിത്ത് ആൻഡ് വിത്തൗട്ട് എക്സ്റ്റൻഷൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ ഈ എക്സ്റ്റൻഷൻ മെയിൻലി സെൽഫി വ്ളോഗിന് വേണ്ടിയായിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഗ്രൗണ്ട് ലെവലിൽ. ഞാൻ വീഡിയോ കാണിച്ചുതരാം, ഗ്രൗണ്ട് ലെവൽ നമ്മളിങ്ങനെ കൊണ്ടുപോകത്തില്ല, കുനിയേണ്ട ആവശ്യം വരില്ല, ഇങ്ങനെ നടന്നു പോകാം. ഗ്രൗണ്ട് ലെവലിൽ ഷോട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു എക്സ്റ്റൻഷൻ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഈ ഒരു എക്സ്റ്റൻഷൻ്റെ അറ്റത്ത് ഒരു ടിൽറ്റ് ഹെഡ് കൊടുത്ത് നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഒരു ഇഷ്ടം അനുസരിച്ച് ആംഗിളിൽ വെക്കാൻ പറ്റും. ബാക്കിലേക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റില്ല, ഫ്രണ്ടിലേക്ക് മാത്രമേ ടിൽറ്റ് നടക്കുകയുള്ളൂ. ഓക്കെ, സോ ഇറ്റ്സ് ഓക്കെ, ആ ഒരു പ്രൊവിഷൻ ഇവിടെ വരുന്നുണ്ട്, നമുക്കിത് എന്തായാലും ക്ലോസ് ചെയ്യാം. ഡൺ. ആദ്യം നമുക്കിതിലുള്ള ബട്ടൺസ്, ഇതിൽ കുറേ ബട്ടൺസ് ഉണ്ട് ഫ്രണ്ടിലും ബാക്കിലും, ആ ബട്ടൺസിൻ്റെ യൂസ് ഒന്ന് നോക്കാം. സോ ലെഫ്റ്റിൽ ഒരു M എന്ന പേരുള്ള ഒരു ബട്ടൺ ഉണ്ട്. M എന്ന് പറയുമ്പോൾ മോഡാണ് ബേസിക്കലി, പക്ഷേ ഇത് ഒരു ഡ്യുവൽ ബട്ടണാണ്. മോഡ് സ്വിച്ച് ചെയ്യാൻ വേണ്ടി അത് ഞാൻ പറഞ്ഞുതരാം എന്താ മോഡെന്ന്. പക്ഷേ സ്വിച്ച് ഓൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ബട്ടൺ കൂടിയാണ് ഈ ഒരു M ബട്ടൺ. സ്വിച്ച് ഓൺ ചെയ്യാൻ വേണ്ടി പ്രസ് ആൻഡ് ഹോൾഡ്.
സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, സോ നൗ ഇറ്റ് സ്വിച്ച് ഓൺ. അതേ രീതിയിൽ എം ബട്ടൺ ബേസിക്കലി മോഡാണ്. സോ നമ്മളിത് ചേഞ്ച് ചെയ്യുമ്പം അതനുസരിച്ച് ഫോട്ടോ വീഡിയോ മോഡിലേക്ക് അത് ഷിഫ്റ്റ് ആകും. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു സ്ലൈഡിംഗ് ബട്ടൺ ഉണ്ടല്ലോ, ഇതാണ് ബേസിക്കലി സൂം ഇൻ ആൻഡ് സൂം ഔട്ട്. പിന്നെ നടുക്ക് കാണുന്ന ഈ ഒരു ജോയിസ്റ്റിക്ക് വെച്ച് നമുക്ക് ഇത് മാനുവലി കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാൻ റൈറ്റ് ചെയ്യുമ്പോൾ റൈറ്റ് മൂവ് ആവുന്നുണ്ട്, ലെഫ്റ്റ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് മൂവ് ആവുന്നുണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഓബ്ജക്റ്റിനെ മാനുവലി ട്രാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ് ഇത്. ബേസിക്കലി ഇത് ഓട്ടോ ട്രാക്കിംഗ് അല്ല കേട്ടോ, ഇത് മാനുവൽ ട്രാക്കിംഗ് ആണ്. ജോയിസ്റ്റിക്കിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്ന റെഡ് ഡോട്ടുള്ള ബട്ടണാണ് ബേസിക്കലി റെക്കോർഡ് ബട്ടൺ. സോ നമ്മുടെ മോഡ് വീഡിയോ മോഡാണെങ്കിൽ വീഡിയോ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ആവും, അതല്ല ഫോട്ടോ മോഡാണെങ്കിൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യും, പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ ബേസ്റ്റ് ഫോട്ടോസ് എടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് ഈ ട്രിഗർ ബട്ടൺ, ബാക്കിലുള്ള ബട്ടൺ ഉണ്ടോ ട്രിഗർ ബട്ടൺ, അതിൻ്റെ ഫംഗ്ഷൻസ് നോക്കാം. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ബട്ടണാണ് ഒരു ട്രിഗർ ബട്ടൺ. ഇത് നമ്മൾ ഒരു തവണ ക്ലിക്ക് ചെയ്യുമ്പം ഓട്ടോമാറ്റിക് ഓട്ടോ ഫോളോ മോഡ് ടേൺ ഓൺ ആവും. സോ ഞാൻ ഇത് ക്ലിക്ക് ചെയ്യാണ്. ഇപ്പം ആ ഒരു ഗ്രീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എൻ്റെ ഇതിൻ്റെ ഒരു റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. സോ ആ ഒരു ഗ്രീൻ സ്ക്വയർ കൊണ്ട് അതാണ് ബേസിക്കലി എൻ്റെ മുകളിൽ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഞാനിത് ഞാൻ എങ്ങോട്ട് മൂവ് ചെയ്താലും ഈ ഒരു ജിംബൽ അങ്ങോട്ട് ടേൺ ചെയ്യും. സോ ഇപ്പോൾ സെൻറ്ററിൽ വെക്കാം. ഓക്കെ, ഇവിടെ വെച്ചേക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ പോകുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ടേൺ ചെയ്യുന്നില്ല, അത് ഓട്ടോമാറ്റിക്കലി ടേൺ ആവുന്നതാണ്. ഓക്കെ, സോ അത് ഓട്ടോമാറ്റിക്കലി എൻ്റെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതാണ് ബേസിക്കലി ഓട്ടോ ഫോളോ മോഡ്. ഫോർ എക്സാമ്പിൾ, നമ്മളിത് മാനുവലി മൂവ് ചെയ്ത് കുറേ ഇങ്ങനെ മൂവ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി വെച്ചിരിക്കുകയെന്ന് വിചാരിച്ചു, സെൻറ്ററിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഈ ട്രിഗർ ബട്ടൺ രണ്ട് തവണ ക്ലിക്ക് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കലി റീസെൻ്റർ ആവും. ഈ റെക്കോർഡ് ബട്ടൻ്റെ താഴെ ഒരു രണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ആരോ ഉള്ള ബട്ടൺ ഉണ്ട്, അതായത് ഷിഫ്റ്റ് ചെയ്യുന്ന നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാനുള്ള ബട്ടണുണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ആണ് നമ്മുടെ സെൽഫി ക്യാമറ റിയർ ക്യാമറ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇത് റിയർ ക്യാമറയിലേക്ക് പോയി, ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പം സെൽഫി ക്യാമറയിലേക്ക് തിരിച്ചു വരും. ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പം നമ്മുടെ ഓറിയൻറ്റേഷൻ മാറും, ലാൻഡ്സ്കേപ്പ് മോഡിൽ വന്നു പോർട്രേറ്റ് മോഡ്. ഈ ഒരു ജിംബൽ ഞാൻ എങ്ങോട്ട് മൂവ് ചെയ്യുന്നു അങ്ങോട്ടാണ് ഇപ്പം മൂവ് ആവുന്നത്, കണ്ടില്ലേ? ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് പോകും, താഴേക്ക് മുകളിലേക്ക് ഞാൻ മൂവ് ചെയ്യുന്നതനുസരിച്ചാണ് മൂവ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു ടിൽറ്റ് ആക്സിസ്, അതായത് താഴത്തെ റൊട്ടേറ്റിംഗ് ആക്സിസ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് സ്റ്റഡി ആയിട്ട് നിൽക്കണമെങ്കിൽ ഈ ഒരു ട്രിഗർ ബട്ടൺ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ മതി. സോ ഇനി കണ്ടില്ല, ഞാൻ എങ്ങനെ തിരിച്ചാലും ഇത് സ്ട്രെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി കറക്റ്റ് ഇതിൻ്റെ ഓപ്പോസിറ്റ് വേണമെങ്കിൽ സ്പോർട്സ് മോഡ് ആക്ടിവേറ്റ് ചെയ്യേണ്ടി വരും. അതായത് നമ്മൾ എങ്ങോട്ടാണ് തിരിക്കുന്നത് വളരെ സെൻസിറ്റിവിറ്റിയോടെ അങ്ങോട്ട് തിരിയണം, ഡിലേ ഒന്നും വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ രണ്ട് തവണ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യണം. ഇപ്പോൾ കണ്ടില്ല, ഞാൻ എങ്ങോട്ട് തിരിച്ചാലും അതനുസരിച്ച് അത് അങ്ങോട്ട് തിരിഞ്ഞോളും, നല്ല സെൻസിറ്റീവ് ആണ്. ഈ ലോക്ക് മോഡിൽ ചെറിയ റെസ്ട്രിക്ഷൻ ഉണ്ട്, അതാണ് ഫ്രണ്ടും ബാക്കും മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ. സോ ഈ ഇങ്ങനെയാണെങ്കിലും ഇങ്ങനെയാണെങ്കിലും അത്യാവശ്യം സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. പക്ഷേ ഫ്രണ്ടിലേക്ക് നമ്മളിത് ടിൽറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു റെസ്ട്രിക്ഷൻ ഒരു പരിധിവരെ പോകുള്ളൂ, പിന്നെ അത് താഴേക്ക് പോകും. കാരണം ആ ഒരു റെസ്ട്രിക്ഷൻ എൻ്റെ ഒരു ഡിസൈനിൽ വരുന്നുണ്ട്. സോ അത് ചെറിയൊരു എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയിരുന്നു. നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ നോക്കാം, ആപ്ലിക്കേഷൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ഫീച്ചേഴ്സ് ഒക്കെ ആ ആപ്ലിക്കേഷനിൽ വരുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് DJI മീമോ, MIMO ആപ്ലിക്കേഷൻ. ആപ്പ് സ്റ്റോറിലുണ്ട്, പ്ലേ സ്റ്റോറിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത്, ഇപ്പോൾ പ്ലേ സ്റ്റോറിലില്ല, എന്തുകൊണ്ടാണ് എടുത്ത് മാറ്റിയത് എന്നെനിക്കറിയില്ല കേട്ടോ. പക്ഷേ സ്റ്റിൽ പ്ലേ സ്റ്റോറിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇല്ല. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ അങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തത്, ഒഫീഷ്യൽ ആപ്ലിക്കേഷനാണ്, നോ നീഡ് ടു വറി. സോ ഇതാണ് മെയിൻലി ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ്. കുറേ ഓപ്ഷൻസ് ഉണ്ട്, ഞാൻ എല്ലാത്തിലേക്കും പോകുന്നില്ല കേട്ടോ, കാരണം ഒരുപാട് സമയമെടുക്കും. ഞാൻ മെയിൻ സംഭവങ്ങളെ കാണിച്ചു തരാം. സോ ഈ താഴത്തെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ സെറ്റിങ്സ് വരുന്നുണ്ട്. ഈ ഫോളോ മോഡ് ഓപ്ഷനിൽ ഒരുപാട് വേറെ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഒരു ഇൻട്രസ്റ്റിംഗ് ഓപ്ഷനാണ് സ്പിൻഷോട്ട്. സ്പിൻഷോട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ജോയിസ്റ്റിക്ക് ഏത് ഡയറക്ഷനിലേക്ക് ചെയ്താലും ആ ഡയറക്ഷനിലേക്ക് സംഭവം റൊട്ടേറ്റ് ആവും. സ്പിൻ ഷോട്ട് നല്ലൊരു ഫീച്ചറാണ്, നമ്മൾ പല സിനിമാറ്റിക് ഷോട്ട്സ് ഒക്കെ കാണാറുണ്ടല്ലോ, ഇങ്ങനെ കറങ്ങി പോകുന്ന സാധനം, അതൊക്കെ നമുക്ക് ഇത് വെച്ച് ഓട്ടോമാറ്റിക്കലി എടുക്കാൻ പറ്റും. നെക്സ്റ്റ് പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഫീച്ചറാണ് പ്രീസെറ്റ്സ്. സോ ഇതാണ് ബേസിക്കലി പ്രീസെറ്റ്. പ്രീസെറ്റ് വർക്ക് ആവണമെങ്കിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം കേട്ടോ. അതിപ്പോൾ ഒരു പ്രോബ്ലം അല്ല, എല്ലാ ഫോണിലും ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ട്. ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ പ്രീസെറ്റ്സ് കിട്ടുന്നുണ്ട്, കണ്ടില്ലേ? പാർക്ക്, നേച്ചർ, ബീച്ച്, സിറ്റി, ലൈഫ് സ്റ്റൈൽ, ഫുഡ്, ഹോം. സോ ഇതൊക്കെയാണ് കുറേ സെഗ്മെൻറ്റ്സ് ഉണ്ട്. എല്ലാ സെഗ്മെൻറ്റിലും ഒരുപാട് സംഭവങ്ങളും. എൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ നമ്മൾ പാർക്കിൽ കറങ്ങാൻ പോയി. ഓക്കെ, സോ പാർക്കിൽ, സോ ഇവർ തന്നെ നമ്മൾ പാർക്കിൽ പോയിട്ട് അവിടെ ഒരു വ്ളോഗൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ അവർ കുറേ കസ്റ്റം മെയ്ഡ് പ്രീസെറ്റ് തന്നിട്ടുണ്ട്. പിന്നെ അത് എങ്ങനെ എടുക്കണം അതും കാണിച്ച് തന്നിട്ടുണ്ട്. സോ ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു അത് എക്സാമ്പിൾ എടുത്തുതരാം. സോ ഇതാ സ്ട്രോൾ ഓൺ ദ ലോൺ, അപ്ലൈ പ്രസ് ചെയ്തു. ഇനി ഇത് എങ്ങനെ എടുക്കണം അവിടെ കാണിച്ച് തന്നിട്ടുണ്ട്, അതായത് നമ്മൾ ഈ സാധനം എക്സ്റ്റെൻഡ് ചെയ്യണം, കണ്ടില്ല? അവിടെ കാണിച്ച് തരുന്നുണ്ട് ഈ സാധനം എക്സ്റ്റെൻഡ് ചെയ്ത് തലതിരിച്ച് ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഷോട്ട് എടുക്കാൻ പറ്റും. ആ മേളിലുള്ള ഷോട്ട് അത് എങ്ങനെ എടുക്കണം എന്ന് നമ്മുടെ താഴെ കാണിച്ചു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ ഇന്നോവേറ്റീവ് ആയൊരു സംഭവം തന്നെയാണ്. ഓക്കെ, സ്ട്രോൾ എന്ന സംഭവം കേട്ടോ, സ്ട്രോൾ എന്ന ഓപ്ഷൻ, അത് അപ്ലൈ ക്ലിക്ക് ചെയ്യുമ്പം ഇതാണ് ബേസിക്കലി ഞാൻ പറഞ്ഞ ആ ഒരു
സ്പിൻ ഷോട്ട്. ഓക്കെ, സ്പിൻ ഷോട്ട് അതാണിത്. സോ നമ്മളിപ്പം ഈ ഒരു സംഭവം നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്പിൻ ഷോട്ട് ആക്ടിവേറ്റിൻ്റെ ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി ആക്ടിവേറ്റഡ് ആണ്. സോ അതിൻ്റെ ഒരു ഗുണമാണ്. ഓക്കെ, ഈ ഒരു പർട്ടിക്കുലർ ഷോട്ട് എങ്ങനെ എടുക്കണം അതിൻ്റെ ഇൻസ്ട്രക്ഷൻ ഇവിടെ കാണിച്ചിട്ടുമുണ്ട്. അതായത് നമ്മൾ ആ ഒരാളുടെ ബാക്കിൽ നിന്ന് നടക്കണം, എന്നിട്ട് ഈ ഒരു സംഭവം പ്രസ് ചെയ്യണം. ഞാൻ ഇപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് കറങ്ങും, കാരണം ഇപ്പോൾ ആ ഒരു മോഡലാണ് ഇരിക്കുന്നത്. ഓക്കെ, സോ ഇങ്ങനെ ഒരുപാട് കുറേ സിറ്റുവേഷൻസ് തന്നിട്ടുണ്ട്. ഒരു ജിംബിളിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ് സ്റ്റെബിലൈസേഷൻ. ഓക്കെ, അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സംഭവം. സ്റ്റേബിൾ ആയിരിക്കണം വീഡിയോ. സോ നമുക്ക് നോക്കാം എത്രമാത്രം സ്റ്റേബിളാണ്. ഞാൻ ഓടി കാണിച്ചു തരാം, നടന്ന് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം, സെൽഫി ആൻഡ് റിയർ ക്യാമറ രണ്ടും കാണിച്ചു തരാം, നമുക്ക് അറിയാൻ പറ്റും എത്രമാത്രം സ്റ്റേബിൾ ആണ് എന്ന്. നമുക്ക് ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പം ഫാസ്റ്റ്, ആദ്യം ഞാൻ ഫാസ്റ്റ് നടക്കാം എന്നിട്ട് ഓടാം. ഓക്കെ, സോ ഞാൻ ഇപ്പം ഫാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ കാണുമ്പോൾ അത്യാവശ്യം നല്ല സ്റ്റെബിലൈസേഷൻ ആണ്, ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രീതിയിൽ സ്റ്റേബിൾ ആണ്, അങ്ങനെ ഇഷ്യൂ ഒന്നുമില്ല. ഇനി നമുക്ക് ഓടി നോക്കാം. ഓക്കെ, ലെറ്റ്സ് ഗോ. അത്യാവശ്യം സ്റ്റേബിളാണ്. ഇനി നമുക്ക് റിയർ ക്യാമറ സ്റ്റെബിലൈസേഷൻ നോക്കാം. സോ ലെറ്റ്സ് ഗോ. ഞാനിപ്പോൾ ഫാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓടുമല്ല നടക്കുവാണ്. ഓക്കെ, ലെറ്റ്സ് ഗോ. അത്യാവശ്യം സ്റ്റേബിൾ ആണ് നാച്ചുറലി. ഇനി നമുക്ക് ഓടാം. ഓക്കെ, ലെറ്റ്സ് ഗോ, ലെറ്റ്സ് റൺ. സോ സ്റ്റെബിലൈസേഷൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെ വലിയ ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്തില്ല, അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റെബിലൈസേഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഈ സംഭവം എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ സ്റ്റെബിലൈസേഷൻ ലേശം കുറവായിരിക്കും, കാരണം ആ ഒരു എക്സ്റ്റെൻഷൻ വരുന്നതുകൊണ്ട് ആ സംഭവം വരുന്നുണ്ട്. സ്റ്റിൽ ബെറ്റർ ആണ്, മച്ച് ബെറ്റർ ദാൻ വിത്തൗട്ട് ജിംബിൾ. സോ ജിംബിൾ ഇല്ലാതെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം റോക്കിംഗ് ഒക്കെ ഉണ്ടാകും, പക്ഷേ ജിംബിൾ യൂസ് ചെയ്ത് എടുക്കുമ്പം ഈ ഒരു സംഭവം എക്സ്റ്റെൻഷൻ റോഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ സ്റ്റെബിലൈസേഷൻ കുറവായിരിക്കും. നിങ്ങൾ ഓൾറെഡി DJI-ൻ്റെ OM4 ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഭയങ്കരമായ റെവല്യൂഷണറി അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അതല്ല, നിങ്ങളുടെ ഫസ്റ്റ് ജിംബിൾ, അതായത് പ്രോ സെമി പ്രോ ലെവലിൽ ഫസ്റ്റ് ജിംബിൾ, സ്മാർട്ട് ഫോൺ ജിംബിൾ എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കാവുന്ന ഒരു ജിംബിളാണ് DJI OM5. ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, ഫീച്ചർ പാക്ഡ് ആണ്, നല്ല രീതിയിൽ വർക്കും ചെയ്യുന്നുണ്ട്. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. അതേ രീതിയിൽ പ്രൈസും ഉണ്ട്, 14999 ആണ് ഇപ്പോഴത്തെ പ്രൈസ്. ഡിസ്കൗണ്ടിൽ കിട്ടുകയാണെങ്കിൽ എടുക്കാം. സ്റ്റിൽ ഈ പ്രൈസിലും ഒരു സെമി പ്രോ പ്രോ ലെവലുള്ള വീഡിയോഗ്രാഫി നിങ്ങൾക്ക് വെച്ച് ചെയ്യാൻ പറ്റും. ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ബൈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങളുടെ ഒരു റിയാക്ഷൻ, നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സ് എഴുതി അറിയുക. ഓക്കെ, ഈ വീഡിയോയിൽ ഇത്ര മാത്രം. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നവരെ, ദിസ് ഇസ് എ ഫ്രണ്ട് മിസ്റ്റർ പെർഫെക്റ്റ് ടെക് സൈനിങ് ഓഫ്. ഗുഡ് ബൈ.